Hi guys and welcome back to Bescapics. ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒരു പ്രാന്തനെ പോലെ ഞാൻ സഞ്ചരിച്ചു എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി. ഓക്കെ, ജോക്സ് അപ്പാർട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ ഇന്നലെയാണ്, ഇതിപ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ മാറി കാണും. ബട്ട് സ്റ്റിൽ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിരുന്നു, ഞാൻ സോണറ്റിൻ്റെ 4 സിലിണ്ടർ 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എടുക്കണോ, അല്ലെങ്കിൽ സോണറ്റിൻ്റെ തന്നെ 1 ലിറ്റർ 3 സിലിണ്ടർ ടർബോ GDI പെട്രോൾ എഞ്ചിൻ എടുക്കണമെന്ന്. അത് ആ ഒരു ഡൗട്ട് അദ്ദേഹം കമൻറ്റിൽ എഴുതിയപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ഡൗട്ട് തന്നെ ആയിരിക്കുമെന്ന്. ബിക്കോസ് ഒരുപാട് പേർക്ക് ഒരു ഡൗട്ട് വന്നേക്കാം. ബിക്കോസ് മറ്റത് 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്, അടുത്തതൊരു 1 ലിറ്റർ ഒരു സ്മോൾ കാപ്പാസിറ്റി ടർബോ എഞ്ചിനാണ്. അപ്പോൾ ഇതിൽ ഏത് എടുക്കുന്നതായിരിക്കും നല്ലത്? ടർബോ എഞ്ചിനുകൾ റിലയബിൾ ആണോ, ലോങ് ടേം യൂസിന് നല്ലതാണോ, അല്ലെങ്കിൽ ടർബോ എഞ്ചിനുകൾ ഒരു 10-50,000 കിലോമീറ്റർ ഓടി കഴിയുമ്പോഴേക്കും അതിൻ്റെ കാറ്റ് പോകുമോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമോ എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആൻഡ് നിങ്ങൾ ടർബോ എഞ്ചിൻ എടുക്കണോ അതോ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എടുക്കണോ, അത് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കും. ആൻഡ് കൂടുതലായിട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങളിലേക്കൊന്നും ഞാനൊരു വീഡിയോയിലൂടെ പോകുന്നില്ല, ബിക്കോസ് അതിൻ്റെ ആവശ്യമില്ല. ഒരു കാർ എടുക്കാൻ പോകുന്ന ആൾ എങ്ങനെയാണ് ഒരു ടർബോ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ എഞ്ചിൻസിൻ്റെയൊക്കെ ഫുൾ ടെക്നിക്കൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ വണ്ടി എടുക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ കുറച്ച് ബേസിക്സ് നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും ഇനി കിടക്കുന്നില്ല, നമുക്ക് കറക്റ്റായിട്ട് വീഡിയോയിലേക്ക് തന്നെ പോകാം. ആദ്യം തന്നെ ഈ കമ്പനികൾ എന്തിനാണ് ടർബോ ചാർജ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ കമ്പനികൾ ബേസിക്കലി സ്മോൾ കാപ്പാസിറ്റി 1 ലിറ്റർ ആണെങ്കിലും 1.2 ലിറ്റർ ആണെങ്കിലും ഈ എഞ്ചിനുകളൊക്കെ ടർബോ ചാർജ് ചെയ്യുന്നത് ലോങ് കപ്പാസിറ്റി, അതായത് ഇപ്പോൾ നമ്മൾ കുറച്ച് CC കൂടിയ വാഹനങ്ങൾ എടുക്കാനാണെങ്കിൽ ആദ്യത്തെ പ്രോബ്ലം അതിന് കുറച്ച് ചിലവ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഒരു 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ 105, 110, 120 PS പവറൊക്കെ കാണും. പക്ഷേ അത് ഡെവലപ്പ് ചെയ്യാനുള്ള കോസ്റ്റ് കൂടുതലാണ്, അത് അവരുടെ വാഹനത്തിൽ കൊടുക്കാനുള്ള സ്പേസ് കൂടുതൽ വേണം. അപ്പോൾ വാഹനത്തിൻ്റെ എഞ്ചിൻ പേ അതിനനുസരിച്ച് വലുതാക്കണം. അതുപോലെ തന്നെ നമുക്ക് കോസ്റ്റും കുറച്ച് കൂടുതലായിരിക്കും. ഈവൻ കസ്റ്റമേഴ്സിനാണെങ്കിലും കമ്പനീസിന് ഡെവലപ്പ് ചെയ്യാനുള്ള കോസ്റ്റ് കൂടുതലായിരിക്കും. വേറെയും കുറച്ച് പ്രശ്നങ്ങൾ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകൾക്കുണ്ട്. അതുകൊണ്ടാണ് കമ്പനികൾ ബേസിക്കലി എഞ്ചിൻ ബേയുടെ സ്പേസ് കുറയും. അതുപോലെ തന്നെ നമുക്കൊരു ടർബോ ചാർജർ ഉപയോഗിക്കുമ്പോൾ ഒരു 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനേക്കാളും എന്തുകൊണ്ടും എക്കണോമിക്കലാണ് ഒരു 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനിൽ തന്നെ ഒരു ടർബോ കയറ്റി അത് കുറച്ചും കൂടെ പവർഫുൾ ആക്കി എടുക്കുന്നത്. അതിന് എഞ്ചിൻ ബേയിൽ സ്പേസ് കുറയും, കമ്പനികൾക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള കോസ്റ്റ് കുറയും, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിലേക്ക് വരുമ്പോൾ അതിൻ്റെ കോസ്റ്റും കുറയും. ഇതുകൊണ്ടൊക്കെയാണ് കമ്പനികൾ ബേസിക്കലി ഒരു ടർബോ ചാർജ് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. കോസ്റ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ എഞ്ചിൻ ബേയിൽ ഉപയോഗിക്കുന്ന സ്പേസ് കുറയ്ക്കാനും ഒക്കെയാണ് ഈ സ്മോൾ കാപ്പാസിറ്റി ടർബോ എഞ്ചിനുകൾ കമ്പനികൾ ഉപയോഗിക്കുന്നത്. ആൻഡ് യെസ്, ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിലും കൂടുതൽ ടർബോ ചാർജ് എഞ്ചിനുകൾ തന്നെയായിരിക്കും പ്രചാരത്തിൽ വരാൻ പോകുന്നത്. ഇലക്ട്രിക് വരുന്നത് വരെ കൂടുതലും ടർബോ പെട്രോൾ എഞ്ചിനുകളൊക്കെ തന്നെയായിരിക്കും ഇനി നമ്മുടെ റോഡ്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ എന്തുകൊണ്ടാണ് ഇപ്പോൾ ടർബോ ചാർജ്ഡ് 1 ലിറ്റർ എഞ്ചിനുകളും 1.2 ലിറ്റർ എഞ്ചിനുകളും ഒക്കെ കമ്പനികൾ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ടർബോ ചാർജ്ഡ് എഞ്ചിനുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടർബോ ചാർജ് എഞ്ചിൻ എടുക്കുമ്പോൾ നോർമലി ഒരു ടർബോ ചാർജ് എഞ്ചിൻ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സ്മോൾ കാപ്പാസിറ്റി എഞ്ചിൻ ആയിരിക്കും. അത് ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് കുറച്ച് ചിലപ്പോൾ 1 ലിറ്റർ എഞ്ചിൻ ആയിരിക്കും, ചിലപ്പോൾ 1.2 ലിറ്റർ എഞ്ചിൻ ആയിരിക്കും. ഈ എഞ്ചിനിൽ തന്നെ ഒരു ടർബോ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പവർ എന്തായാലും കൂടും. കൂടുതൽ പവർ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ടർബോ പെട്രോൾ അല്ലെങ്കിൽ ഒരു ടർബോ ഡീസൽ എന്ന് പറയുന്നില്ല, ബിക്കോസ് എല്ലാ ഡീസൽ കാറുകളും ടർബോ ചാർജ് തന്നെയാണ്. ഈവൻ ഈ ഒരു 100 VHP അല്ലെങ്കിൽ 90 VHP എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ തന്നെ അതൊക്കെ ടർബോ ചാർജ് ആയിരിക്കും. എല്ലാ ഡീസലുകളും, ഒട്ടുമിക്ക എല്ലാ ഡീസൽ കാർസും ടർബോ ചാർജ് തന്നെയാണ്. പെട്രോൾ എഞ്ചിനാണ് ഈ അടുത്ത ടർബോ ചാർജ് സ്റ്റൈൽ നമ്മുടെ ഇന്ത്യയിലേക്ക് കൂടുതൽ കാറുകളിലും ഉപയോഗിക്കാൻ തുടങ്ങിയത്, കോസ്റ്റ് കുറയ്ക്കാനൊക്കെ ആയിട്ട്. സോ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആഫ്റ്റർ 2000 RPM അല്ലെങ്കിൽ മിക്ക കാറുകളിലും 1500 to 2000 ഇടയിലാണ്, 2000 RPM ഇടയിലാണ് ഈ ടർബോ ഒന്ന് സ്പൂളപ്പ് ആവുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. ആക്ച്വലി ടർബോ കിക്ഡ് ഇൻ ആവുന്നതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊക്കെ ടർബോ ആക്ടിവേറ്റ് ആവുന്നതിൻ്റെ ഓരോരോ പറയുന്ന രീതികളാണ്. ഈ ടർബോ ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ ടർബോ സാധാരണ സ്പിൻ ചെയ്യുന്നത്, ഒരു നാച്ചുറൽ എഞ്ചിൻ സ്പിൻ ചെയ്യുന്നത് ഓൾമോസ്റ്റ് 2000 RPM അല്ലെങ്കിൽ മാക്സിമം 5000-6000 RPM. പക്ഷേ ഒരു ടർബോ ഓൺ ആയി കഴിഞ്ഞാൽ അത് സ്പിൻ ചെയ്യുന്നത് ഏകദേശം 1.5 lakh RPM ആയിരിക്കും ചിലപ്പോൾ. ഓക്കെ, അത്രയും കൂടിയ RPM ഒരു ടർബോ സ്പിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ കമ്പഷൻ നടക്കും, നിങ്ങൾക്ക് കൂടുതൽ പവറും നിങ്ങളുടെ എഞ്ചിനിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഓൺ റോഡ് റിയൽ ലൈഫ് കണ്ടീഷൻസിൽ കൂടുതൽ പവർ കിട്ടും. ആൻഡ് ഒരു ടർബോ ചാർജ്ഡ് എഞ്ചിനിൽ നോർമലി 2000 RPM കഴിയുമ്പോൾ നമുക്ക് ഇനീഷ്യലി പെട്ടെന്നൊരു പവർ ആയിരിക്കും കിട്ടുന്നത്. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എന്താണെന്ന് വെച്ചാൽ അത് വളരെ ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറി ആയിരിക്കും. നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണോ പവർ കിട്ടുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും നമ്മളൊരു ടോപ്പ് എൻഡിലാണെങ്കിലും മിഡ് റേഞ്ചിലാണെങ്കിലും ലോ എൻഡിലാണെങ്കിലും ആ ഒരു വാഹനത്തിന് പവർ കിട്ടുന്നത്. പ്രത്യേകിച്ച് അവിടെയും ഒരു കൂട്ടക്കുറച്ചിലുകളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇനീഷ്യലി എങ്ങനെയാണോ എടുക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഇനീഷ്യലി എടുക്കുമ്പോൾ നല്ല പുള്ളിങ് ഉണ്ടെങ്കിൽ നല്ല പുള്ളിങ് ത്രൂ ഔട്ട് റേഞ്ചിലുണ്ടാകും. നമ്മൾ ഏതൊരു RPM കാല് കൊടുത്താലും അങ്ങനെ തന്നെ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എടുക്കും. പക്ഷേ ഒരു ടർബോ എഞ്ചിനിൽ നമുക്ക് പെട്ടെന്ന് എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. എഞ്ചിൻ RPM 2000 താഴെയാണെങ്കിൽ ഒന്ന് 2000 മുകളിലേക്ക് കയറ്റി ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പോരായ്മകൾക്ക് 2000 RPM അതായത് ആദ്യത്തെ ടർബോ ചാർജ് എഞ്ചിൻ്റെ പ്രോബ്ലം ടർബോ ലാഗ് ആണ്.
അതായത് 2000 RPM താഴെ എന്തായാലും 2000 അല്ലെങ്കിൽ ചില വാഹനങ്ങളിൽ 1500 ആണ്. ഈ ഒരു RPM റെവ് റേഞ്ചിന് താഴെ നിങ്ങൾക്ക് ടർബോ ലാഗ് എന്തായാലും ടർബോ ചാർജ് എഞ്ചിനുകളിൽ ഫീൽ ചെയ്യും. ഇനി നിങ്ങളൊരു ടർബോ ചാർജ് എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ കൊണ്ട് തന്നെയാണ് ഈ വാഹനത്തിൽ ലൂബ്രിക്കേഷൻ നടക്കുന്നത്. ഇതിപ്പോൾ ലൂബ്രിക്കേഷൻ അല്ലെങ്കിൽ ടെർബോയ്ക്ക് വേറെ ടയർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ടെർബോ പെട്ടെന്ന് കംപ്ലയിൻറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ടെർബോ കംപ്ലയിൻറ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചോ നല്ലൊരു കോസ്റ്റ് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. വാഹനത്തിൻ്റെ വാറൻറ്റി പീരീഡ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈവൻ നമ്മളിപ്പോൾ അത്യാവശ്യം നല്ലൊരു റഫ് യൂസ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്ന് വെച്ചോ. ഓക്കെ, ടെർബോ കംപ്ലയിൻറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അഥവാ വാറൻറ്റി പീരീഡിലല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾ നല്ലൊരു കോസ്റ്റ് അതിനു വേണ്ടി ബെയർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് എഞ്ചിൻ ഓയിൽ ഈ ഒരു റിക്വയർഡ് ടൈമിൽ അവർ തന്നെ ഒരു ടൈം സ്പെസിഫൈ ചെയ്യും. നിങ്ങളുടെ ഒരു ടെർബോ എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ അത് യൂസർ മാനുവലിലൊക്കെ എന്തായാലും കാണുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റേതായ വേറെ ടയർ ടെർബോയ്ക്ക് ഉണ്ടാവും. നമ്മുടെ എഞ്ചിൻ അത് കംപ്ലയിൻ്റ് ആണ്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ലൈഫ് കുറയുകയും ചെയ്യും. സോ അതൊരു വലിയ പ്രോബ്ലമാണ്. സോ ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കണം അവർ പറയുന്ന ടൈമിൽ. പക്ഷേ ഈ പ്രോബ്ലം ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിലില്ല. ഓക്കെ, അതായത് നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകളിൽ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടതെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളൊരു ഫ്രീക്വൻറ്റ് ടൈമിന് ശേഷം നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്താൽ ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും അതിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനില്ല. പ്രശ്നങ്ങൾ വരും, ഒബ്വിയസ്ലി പ്രശ്നങ്ങൾ വരും നമ്മൾ എഞ്ചിൻ ഓയിൽ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ. പക്ഷേ ഒരു ടെർബോ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനിൽ വരില്ല. ഇനി വേറെ ഒരു കാര്യമുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിലും ഒരു ടെർബോ എഞ്ചിന് ഒരു പെർട്ടിക്കുലർ കിലോമീറ്റർ റൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മേജർ മെയിൻ്റെനൻസ് തന്നെ വേണ്ടി വരും. അതിപ്പോൾ ഡീസലാണെങ്കിലും ഡീസൽ കാറുകൾക്ക് ആക്ച്വലി പൊതുവേ ലൈഫ് കുറച്ച് കുറവാണ് പെട്രോൾ എഞ്ചിനുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ടെർബോ പെട്രോൾ എഞ്ചിനുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡീസൽ എഞ്ചിനുകൾ ടെർബോ ചാർജ്ഡ് ആണ്. സോ ആ ഒരു ആസ്പെക്റ്റിൽ ഈ ഒരു ടെർബോ പെട്രോൾ എഞ്ചിനുകൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു മേജർ മെയിൻ്റെനൻസ് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ എങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും ഈവൻ മാക്സിമം നമ്മൾ എത്ര നന്നായിട്ട് സൂക്ഷിച്ചാൽ പോലും ഒരു ടെർബോ എഞ്ചിൻ ചിലപ്പം നന്നായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ 1-1.5 ലക്ഷത്തിനൊക്കെ ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ഓടിയെന്ന് വരും. അത് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. അതല്ല നമ്മൾ വളരെ മോശമായിട്ട് ഒന്നും ചെയ്യാതെ എഞ്ചിൻ ഓയിൽ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യാതെ കറക്റ്റായിട്ട് സർവീസ് ചെയ്യാതെ ഒട്ടും കെയർ ചെയ്യാതെ കൊണ്ടു നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ടെർബോ എഞ്ചിനുകൾ പണി വന്നു തുടങ്ങും. അതുകൊണ്ട് ടെർബോ എഞ്ചിനുകളുടെ മാക്സിമം ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ ഈ വാഹനം സർവീസ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്യുക. അതൊരിക്കലും ഡിലേ ആക്കി വെച്ചുകൊണ്ടിരിക്കരുത്. ഇനി പൊതുവെ ടെർബോ ചാർജ് എഞ്ചിനുകൾക്ക് ആക്ച്വലി ഈ 1500 cc താഴെ വരുന്ന ടെർബോ എഞ്ചിനുകൾ അല്ലെങ്കിൽ ഏകദേശം 2000 cc അല്ലെങ്കിൽ 1500 cc ഒക്കെ താഴെ വരുന്ന സ്മോൾ കപ്പാസിറ്റി ടെർബോ എഞ്ചിനുകൾക്ക് പൊതുവെ മൈലേജ് നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്നതനുസരിച്ചിരിക്കും. ഇത് വേണമെങ്കിൽ ഒരു നെഗറ്റീവായിട്ടും പറയാം, ഒരു പോസിറ്റീവായിട്ടും പറയാം. ഓക്കെ, നിങ്ങൾ ത്രോട്ടിൽ കൊടുക്കുന്നതനുസരിച്ചിരിക്കും ഒരു ടെർബോ ചാർജ് എഞ്ചിൻ്റെ മൈലേജ് വേരി ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ മാക്സിമം കാല് കൊടുത്ത് ചവിട്ടി പൊളിച്ച് ഓടിക്കുകയാണെങ്കിൽ ഒരു ടെർബോ ചാർജ് എഞ്ചിന് എന്തായാലും ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മൈലേജ് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ നല്ലൊരു രീതിയിൽ നിങ്ങൾ കാല് കൊടുത്ത് പോകുകയാണെങ്കിൽ 9-10 ഒക്കെ ഒരു ടെർബോ ചാർജ് എഞ്ചിനാണെങ്കിലും കിട്ടുള്ളൂ. അതിപ്പോൾ 1 ലിറ്റർ ആണെങ്കിലും 1.2 ലിറ്റർ ആണെങ്കിലും ഒക്കെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അതായത് നമ്മൾ മാക്സിമം ചവിട്ടി പൊളിച്ചൊക്കെ പോകുകയാണെങ്കിൽ ഒരു 9, 10, 11 ആ ഒരു റേഞ്ചിൽ പ്രതീക്ഷിച്ചാൽ മതി മൈലേജ്. ഈവൻ 1 ലിറ്റർ എഞ്ചിനുകൾക്കാണെങ്കിലും ആ ഒരു റേഞ്ചിൽ തന്നെ മൈലേജ് കിട്ടുള്ളൂ. അതല്ല നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് ഒരു സാധാരണ രീതിയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ടെർബോ എഞ്ചിനാണ് 2000 RPM മുകളിൽ എനിക്ക് കയറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഓടിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജ് ആക്ച്വലി ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിലും കൂടുതൽ മൈലേജ് നിങ്ങൾക്ക് ടെർബോ എഞ്ചിന് തരാൻ സാധിക്കും. അതിപ്പോൾ നമ്മളൊരു മൈൽഡായിട്ട് അധികം ടെർബോ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാതെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 5th ഗിയറിലൊക്കെ ഇട്ട് റെവ് റേഞ്ച് മാക്സിമം താഴെ വെച്ച് ഹൈവേയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് തന്നെ നിങ്ങൾക്ക് ടെർബോയിൽ കിട്ടും. അതിപ്പോൾ ഇനി ക്രൂസ് കൺട്രോളും കൂടി സെറ്റ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ ഒന്നും പറയാനുള്ള വേണമെങ്കിൽ 20 മുകളിലൊക്കെ നിങ്ങൾക്ക് പെട്രോൾ ടെർബോ എഞ്ചിനുകൾക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും മൈലേജ്. ഹൈവേയിൽ പോകുകയാണെങ്കിൽ സിറ്റിയിൽ എന്തായാലും മൈലേജ് കുറവായിരിക്കും. സോ ഇത് ബോത്ത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവായിട്ട് പറയാം. പക്ഷേ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകൾക്ക് ഇങ്ങനെയല്ല. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനുകൾക്ക് പൊതുവേ നമ്മൾ കുറച്ച് കാലം കൊടുത്ത് ഓടിക്കുകയാണെങ്കിലും അതിലങ്ങനെ മൈലേജിൻ്റെ കാര്യത്തിൽ വലിയൊരു ഡിഫറൻസ് വരില്ല. ടെർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനുകൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ്റെ നമ്മൾ പവർ അതിപ്പം നമ്മൾ കുറച്ചൊന്ന് കാലം കൊടുത്ത് ഓടിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ കാല് കൊടുക്കാതെ ഓടിക്കുകയാണെങ്കിലും വലിയൊരു ഡിഫറൻസ് അവിടെ വരില്ല. ഡിഫറൻസ് വരും, ഒബ്വിയസ്ലി ഡിഫറൻസ് വരും, പക്ഷേ ഒരു മേജർ ആയിട്ടുള്ള ഡിഫറൻസ് അവിടെ വരില്ല. ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഹ്യുണ്ടായി കാറുകളിലേക്ക് വരാം. ഹ്യുണ്ടായി കാറുകളിൽ ഏത് വാഹനത്തിലാണെങ്കിലും i20യിലാണെങ്കിലും അതുപോലെ തന്നെ വെന്യൂവിലാണെങ്കിലും ഇനി കിയയുടെ കാറുകൾ സോണറ്റിലാണെങ്കിലും ഇതുപോലെ ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് 4 സിലിണ്ടർ എഞ്ചിനാണ്. ആൻഡ് അടുത്തത് 1 ലിറ്റർ ടെർബോ GDI പെട്രോൾ എഞ്ചിനാണ്, 3 സിലിണ്ടർ യൂണിറ്റാണ്. ഈ 1.2 ലിറ്റർ എഞ്ചിനുകളെക്കാളും 1 ലിറ്റർ എഞ്ചിന് പവർ എന്തായാലും കൂടുതലായിരിക്കും. ബിക്കോസ് അത് ടെർബോ ചാർജ്ഡ് ആണ്. നമ്മളിനി കമ്പയർ ചെയ്ത് നോക്കാനാണെങ്കിൽ ഈ ഒരു 1 ലിറ്റർ എഞ്ചിന് 1.2 ലിറ്റർ എഞ്ചിനേക്കാളും ഏകദേശം 35 bhp കൂടുതലാണ് പവർ കമ്പയർ ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ഇനി റിയൽ ലൈഫ് കണ്ടീഷൻസിൽ വരുന്ന വ്യത്യാസങ്ങൾ നോക്കാനാണെങ്കിൽ
ഒരു 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിൻ ഒരു 1 ലിറ്റർ എഞ്ചിനേക്കാളും റിഫൈൻഡ് ആയിരിക്കും. അതിപ്പോൾ NVH എന്നൊക്കെ വേണമെങ്കിൽ പറയാം. NVH ലെവൽസ് ഒരു 1.2 ലിറ്റർ എഞ്ചിന് 1 ലിറ്റർ എഞ്ചിനേക്കാളും കുറച്ചും കൂടെ കൂടുതലായിരിക്കും. ബിക്കോസ് വൈബ്രേഷൻസ് കുറവായിരിക്കും. ഇനി NVH എന്ന് പറയുന്നത് എന്താ? NVHൻ്റെ ഫുൾ ഫോം നോയ്സ്, വൈബ്രേഷൻ ആൻഡ് ഹാർഷ്നെസ് എന്നാണ്. ഓക്കെ, ഈ ഒരു 1 ലിറ്റർ എഞ്ചിൻ്റെ നോയ്സും ക്യാബിനിലേക്ക് വരുന്ന വൈബ്രേഷൻസ് ആണെങ്കിലും എഞ്ചിൻ്റെ വൈബ്രേഷൻസ് ആണെങ്കിലും പൊതുവെ ഒരു 1.2 ലിറ്റർ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും. അത് തന്നെ ഐഡിലിങ്ങിലാണെങ്കിലും അതുപോലെ തന്നെ 2000 RPM ക്രോസ് ചെയ്ത് വണ്ടി ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞാലാണെങ്കിലും അതിൻ്റെ വൈബ്രേഷൻ ആണെങ്കിലും കുറച്ച് കൂടുതലായിരിക്കും, കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും. സോ ഒരു 1 ലിറ്റർ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ നോക്കാനാണെങ്കിൽ അത് 1.2 ലിറ്റർ എഞ്ചിൻ തന്നെയായിരിക്കും. പക്ഷേ അതേസമയം ചില കമ്പനികൾ സെയിം എഞ്ചിൻ തന്നെ എടുത്ത് ടെർബോ കയറ്റാറുണ്ട്. അതായത് ഇപ്പം മാഗ്നൈറ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും ടാറ്റയുടെ കേസ് എടുക്കുകയാണെങ്കിലും ടാറ്റയുടെ മിക്ക വാഹനങ്ങളും ഒരു 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ് അവർ ടെർബോ ചാർജ് ചെയ്തെടുക്കുന്നത്. ഈ സെയിം എഞ്ചിൻ തന്നെ ടെർബോ ചാർജ് ചെയ്തെടുക്കും. നിസാൻ്റെ കേസിലാണെങ്കിലും റെനോയുടെ കേസിലാണെങ്കിലും ഒക്കെ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതായത് ഇവരുടെ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ അതിനാകെ 72 bhp പവറേ ഉള്ളൂ. അതിൽ ഒരു ടെർബോ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ 100 bhp പവർ വരെ അതിന് കൂടി കിട്ടി. 100 bhp അല്ല, ആക്ച്വലി 99 bhp ആണ്. 100 PS ആണ് പവർ കൂടുന്നത്. BHPയും PS തമ്മിൽ ചെറിയൊരു വാല്യൂവിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് കമ്പനികൾ കൂടുതലും PS ഉപയോഗിക്കുന്നത്. 100 PS വേണ്ടി കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് PSൻ്റെ വാല്യൂ. എനിവേ അതൊക്കെ മാറ്റി നിർത്താം നമുക്ക്. ഇനി നിങ്ങൾ ഈ ഒരു 1 ലിറ്റർ എഞ്ചിനാണ് വാങ്ങിക്കുന്നതെങ്കിൽ 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ റിഫൈൻമെൻറ്റും ഒരു 1 ലിറ്റർ സെയിം എഞ്ചിൻ തന്നെ ടെർബോ കയറ്റിയിട്ടുള്ള റിഫൈൻമെൻറ്റിലും വലിയ വ്യത്യാസം വരില്ല. ഞാൻ ഹ്യുണ്ടായുടെ കേസ് മാത്രമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ സോണറ്റ്, വെന്യൂ, i20 പോലുള്ള വാഹനങ്ങളുടെ കേസാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇനി നിങ്ങൾ ഏതാണ് എടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഈ 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എടുക്കണോ അല്ലെങ്കിൽ 1 ലിറ്റർ ടെർബോ എഞ്ചിൻ എടുക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള അധികം പണിയൊന്നും വരാത്ത എത്ര കാലം വേണമെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനാണോ വേണ്ടതെങ്കിൽ 1.2 ലിറ്റർ എഞ്ചിൻ എടുക്കാം. അതിനധികം പണിയൊന്നും നിങ്ങൾക്ക് എന്തായാലും വരില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു ഹൈ മെയിൻ്റെനൻസ് കോസ്റ്റ് നിങ്ങൾക്ക് ബെയർ ചെയ്യേണ്ടി വരികയില്ല. ഹൈ മെയിൻ്റെനൻസ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അധികം റണ്ണിംഗ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ ഒരു 5-6 അല്ലെങ്കിൽ 7 വർഷമൊക്കെ ഉപയോഗിച്ച് വാറൻറ്റി കഴിഞ്ഞ് 1.5 ലക്ഷം കിലോമീറ്ററൊക്കെ ഓടി അങ്ങനെ ഒരു പണി വരാനാണെങ്കിൽ ചിലപ്പോൾ നല്ലൊരു പണി തന്നെ കിട്ടിയെന്ന് വരും ഒരു ടെർബോ എഞ്ചിൻ വാങ്ങുമ്പോൾ. അതല്ല ഒരു ഡേ ടു ഡേ യൂസ്, വലിയ യൂസൊന്നുമില്ല, അത്യാവശ്യം പവർ എനിക്ക് വേണം, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഡീസൻറ്റ് രീതിയിൽ ഓടിക്കാനാണ്, അല്ലാതെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് ഓടിക്കാനൊന്നുമല്ല എങ്കിൽ തീർച്ചയായും 1.2 ലിറ്റർ എഞ്ചിൻ തന്നെ ഉപയോഗിച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് മാക്സിമം എന്തൂസിയാസ്റ്റിക് ആയിട്ടൊന്ന് വലിച്ചു ഓടിക്കാനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 1 ലിറ്റർ ടെർബോ തന്നെ എടുക്കാം. കോസ്റ്റ് ഒരു പ്രശ്നമായിരിക്കില്ല. മൈലേജും അവിടെ നല്ല രീതിയിൽ കുറവ് തന്നെയായിരിക്കും. ബിക്കോസ് നമ്മളൊന്ന് വലിച്ച് ഓടിക്കുകയാണെങ്കിൽ എന്തായാലും ടെർബോ എഞ്ചിനുകൾക്ക് മൈലേജ് കുറവായിരിക്കും. ഇനി ടെർബോ എഞ്ചിൻ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നൊന്നും കംപ്ലയിൻറ്റ് വരാതിരിക്കാനുള്ളൊരു ടിപ്പാണിത്. നിങ്ങളിപ്പം എവിടെയെങ്കിലും ഒന്ന് ലോങ് റൺ പോയിട്ട് വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയെന്ന് വിചാരിക്കുക. നിങ്ങളിപ്പം ഏകദേശം 120, 130 130 പോകാനല്ല പറയുന്നത്, പക്ഷേ ഒരു 100+ നിങ്ങൾ ഹൈവേയിൽ ഓടിച്ചിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ വീട്ടിലെത്തിയെന്ന് വിചാരിക്കുക. നല്ലൊരു സ്പീഡിൽ വരുമ്പോൾ ഒരു ഡീസൽ കാറാണെങ്കിലും ടെർബോ പെട്രോൾ കാറാണെങ്കിലും അതിൻ്റെ ടെർബോ അപ്പോഴും സ്പിന്ന് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയായിരിക്കും. അതായത് നമ്മളൊരു നല്ല സ്പീഡിൽ പോയി പെട്ടെന്ന് തന്നെ നമ്മൾ എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ എത്തിയെന്ന് വിചാരിക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ അവിടെ ടെർബോ സ്പിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ പെട്ടെന്ന് വന്ന് നിങ്ങളുടെ കാറ് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് വരുന്ന ഓയിലിൻ്റെ സപ്ലൈ അവിടെ നിൽക്കും. അപ്പോൾ ടെർബോ ഇവിടെ കിടന്ന് സ്പിൻ ചെയ്തുകൊണ്ടിരിക്കും. അതിന് വേണ്ട ഓയിൽ കിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട ലൂബ്രിക്കേഷൻ കിട്ടില്ല. അപ്പോൾ ടെർബോയ്ക്ക് അവിടെ വേറെ സംഭവിക്കാം. ഇതുതന്നെയാണ് നമ്മൾ ഇനീഷ്യലി എടുക്കുമ്പോൾ കാറ് റെവ്യൂ ചെയ്തുകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ട ഓയിൽ സപ്ലൈ അതിന് ആ സമയത്ത് കിട്ടില്ല. അപ്പോൾ അവിടെയും ടെർബോയ്ക്ക് വേറെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഇനീഷ്യലി എടുക്കുമ്പോൾ ഒരു ടെർബോ എഞ്ചിൻ ഒരിക്കലും റെവ്യൂ ചെയ്തുകൊണ്ട് എടുക്കരുത്. ഒന്ന് സ്റ്റഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ. പക്ഷെ അതല്ലാതെ നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ തന്നെ, ഒരു ടെർബോ എഞ്ചിൻ എടുക്കുമ്പോൾ തന്നെ അത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിനെ ടെർബോ സ്പൂളപ്പ് ഒന്ന് കയറ്റി നമ്മളൊരു പഴയ പരമ്പരാഗതമായ രീതിയാണ് ഒരു വാഹനം എടുക്കുന്നതിന് മുമ്പ് എഞ്ചിൻ ഒന്ന് ട്യൂൺ ചെയ്തെടുക്കാമെന്നൊക്കെ ചിലപ്പോൾ ചിലവർ പറയുമായിരിക്കും. എന്തായാലും അത് ഒരു ടെർബോ ചാർജറിൽ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളൊരു ലോങ് ട്രിപ്പ് പോയി വന്ന് മാക്സിമം സ്പീഡൊക്കെ കയറ്റി പെട്ടെന്ന് വണ്ടി നിർത്തുകയാണെങ്കിലും ഒരു ടെർബോ അവിടെ ഓൺ ആയി കിടന്ന് സ്പൂൾ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? എന്താണെന്ന് വെച്ചാൽ ഒരു ലോങ് ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എഞ്ചിൻ ഓഫ് ചെയ്യാതെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ കാർ ഓഫാക്കുക. അപ്പോൾ ടെർബോയ്ക്ക് യാതൊരു ഡാമേജും വരില്ല, എഞ്ചിനും യാതൊരു ഡാമേജും വരില്ല, നിങ്ങളുടെ തലയിൽ വേറെ പ്രഷറും വരില്ല. അതായത് എഞ്ചിൻ ഡാമേജ് അല്ലെങ്കിൽ ടെർബോ ഡാമേജ് ആവുന്നതുകൊണ്ടുള്ള പ്രഷർ നിങ്ങൾക്ക് വരില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ചെറിയ ടിപ്സാണ്. നമ്മുടെ അധികം സമയവും ഇവിടെ വേസ്റ്റൊന്നും ആവുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. ഞാനങ്ങനെ കൂടുതലായിട്ട് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ജസ്റ്റ് ഇതിൻ്റെ അഡ്വാൻറ്റേജസും നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻസിൻ്റെ അഡ്വാൻറ്റേജസും ഒക്കെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോയെന്ന് മാത്രം. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻസിൽ ഡ്രോപ്പ് ചെയ്യാം. ഞാനതിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്തായാലും ഇപ്പം മിക്കവാറും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമായിരിക്കും ഈ രണ്ട് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. നിങ്ങൾ ഇനി ഒരു ടെർബോ ചാർജ്ഡ് സ്മോൾ കപ്പാസിറ്റി എഞ്ചിൻ എടുക്കണോ, അതല്ല ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് 4 സിലിണ്ടർ എഞ്ചിൻ എടുക്കണോ, അല്ലെങ്കിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് 3 സിലിണ്ടർ എഞ്ചിൻ എടുക്കണോ എന്നൊക്കെ. ഇതൊക്കെയാണ് ഒരു ടെർബോയ്ക്ക് വരാൻ പോകുന്ന പ്രോബ്ലംസ്. ഓക്കെ, നമ്മുടെ ഒരു ലോങ് റണ്ണിൽ ചിലപ്പോൾ ടെർബോ നിങ്ങൾക്ക് പണി തന്നേക്കാം. പക്ഷേ നമ്മൾ നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ടെർബോ പണി തന്നില്ല എന്നും വരാം. എല്ലാം തന്നെ നിങ്ങളുടെ യൂസിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഞാൻ നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് വരികയാണ്. ഒരു ടെർബോ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ 1 ലിറ്റർ ഹ്യുണ്ടായുടെ അല്ലെങ്കിൽ കിയയുടെ ഒക്കെ ടെർബോ എഞ്ചിൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ IMT എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ DCT എടുത്തെന്ന് വരാം. ഈ DCT എടുക്കുകയാണെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ അവിടെ നോക്കണം. കാരണം DCT എഞ്ചിനുകൾക്ക് പലപ്പോഴും റിലയബിലിറ്റി ഇഷ്യൂസ് വരാറുണ്ട്. ഈ റിലയബിലിറ്റി ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ എന്താണ്, സിറ്റി ട്രാഫിക്കിൽ DCT എഞ്ചിൻസിന് ചിലപ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂ വരാറുണ്ട്. ഈ കൂടുതൽ ഹീറ്റിംഗ് ഇഷ്യൂ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സിറ്റി ട്രാഫിക്കിൽ അല്ലെങ്കിൽ മൂവിങ് ട്രാഫിക്കിൽ പോവുകയാണെന്ന് വിചാരിക്കാം. പലരും ഓടിക്കുന്നത് ഹാഫ് ബ്രേക്സിലായിരിക്കും, പകുതി ബ്രേക്ക് വിട്ട് അങ്ങനെ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഓടിക്കുന്നത് ഒരു DCT കാർ. അത് ട്രാൻസ്മിഷന് മോശമാണ്. ബിക്കോസ് ട്രാൻസ്മിഷൻ അപ്പോൾ ഓവർ ഹീറ്റ് ആവും. എത്ര പ്രാവശ്യം ഒരു ട്രാൻസ്മിഷൻ ഓവർ ഹീറ്റ് ആവുന്നു അത്രയും തന്നെ നമ്മുടെ എഞ്ചിനും നമ്മുടെ ട്രാൻസ്മിഷനും എല്ലാം അത് കംപ്ലയിൻറ്റ് ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. പെട്ടെന്ന് തന്നെ ട്രാൻസ്മിഷൻ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വാറൻറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഹ്യൂജ് കോസ്റ്റ് അതിന് വേണ്ടി ബെയർ ചെയ്യേണ്ട ഒരു അവസ്ഥയും വന്നേക്കാം. അതുകൊണ്ട് സിറ്റി ട്രാഫിക്കിൽ ഒരു DCT കാർ ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡ്രൈ ക്ലച്ചുള്ള DCT കാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, DCT എന്ന് പറഞ്ഞാൽ എന്താ, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ. ഇതിൽ 2 ക്ലച്ച് ഉണ്ടാവും. അതിന് വ്യത്യസ്തമായ ഓരോ ഗിയർ റേഷ്യോയ്ക്ക് ട്യൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ 1, 3, 5, 7 എന്നീ ഗിയറുകൾക്ക് ഒരു ക്ലച്ചും, അതുപോലെ 2, 4, 6 എന്നീ ഗിയറുകൾക്ക് വേറെ ഒരു ക്ലച്ചും ആയിരിക്കും. അതുകൊണ്ട് ഈ 2 ക്ലച്ചും സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ഗിയർ ഷിഫ്റ്റ് അതിലങ്ങനെ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാനും പറ്റും. അതിപ്പോൾ ഹൈവേയിലാണ് ഈ ഒരു DCT എപ്പോഴും ഉപയോഗപ്പെടുന്നത്. സിറ്റി യൂസിന് വേണ്ടി നിങ്ങൾ DCT ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സിറ്റി യൂസിന് കൂടുതൽ നല്ലത് CVT അല്ലെങ്കിൽ CVT എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ. അത് വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു സിറ്റി യൂസിന് പറ്റിയ ഒരു ട്രാൻസ്മിഷനാണ്. അതുപോലെ തന്നെ ടോർക്ക് കൺവേർട്ടർ ടൈപ്പ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതിന് പൊതുവേ നമ്മൾ AT എന്നാണ് പറയാറ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഷോർട്ട് ഫോം ആക്കിയിട്ട്. ഇതായിരിക്കും സിറ്റി യൂസിന് കൂടുതൽ ഡിസൈറബിൾ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. നിങ്ങൾ DCT സിറ്റി യൂസിന് എടുക്കുകയാണെങ്കിൽ മിക്കവാറും ആൾക്കാർ ഹാഫ് ബ്രേക്സ് ഒക്കെ പ്രസ് ചെയ്ത് ട്രാൻസ്മിഷൻ കംപ്ലയിൻ്റ് ആയി ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെ ഫ്യൂച്ചറിലൊക്കെ വന്ന് അങ്ങനെ മൊത്തം പണിയാവാനുള്ള സാധ്യതയുണ്ട്. അതല്ല DCT നിങ്ങൾ സിറ്റി മൂവിങ് ട്രാഫിക്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറച്ച് ഫ്രണ്ടിലത്തെ കാറുമായിട്ട് ഡിസ്റ്റൻസ് ഇടുക, എന്നിട്ട് ഒന്ന് ചവിട്ടി പതുക്കെ ബ്രേക്ക് ഇട്ട് ഫുൾ ബ്രേക്സ് അപ്ലൈ ചെയ്ത് പോയാൽ മതി. അപ്പോൾ കമ്പാരിറ്റീവ്ലി പ്രശ്നം കുറവായിരിക്കും. പക്ഷെ എന്നാലും മൂവിങ് ട്രാഫിക്കിൽ ട്രാൻസ്മിഷൻ ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മൂവിങ് ട്രാഫിക്കിലല്ലാതെ നമ്മളൊരു സിറ്റി യൂസിനാണെങ്കിൽ കൂടുതൽ ആൾക്കാരും ചിലപ്പോൾ വാഹനം ഓവറായിട്ട് പുഷ് ചെയ്യും. അതായത് ഒരു സിറ്റി ട്രാഫിക്കിൽ നമുക്ക് കുറച്ച് ദൂരം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പുഷ് ചെയ്ത് പിന്നെ സഡനായിട്ട് ബ്രേക്ക് ഇട്ട് പിന്നെയും പുഷ് ചെയ്ത് പിന്നെയും ഹാഫ് ബ്രേക്സ് ഇട്ട് പിന്നെയും പുഷ് ചെയ്ത് പിന്നെയും ഹാഫ് ബ്രേക്സ് ഇട്ട്, ഇതും ട്രാൻസ്മിഷന് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ട്രാൻസ്മിഷൻ എവിടെയും കംപ്ലയിൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സിറ്റി യൂസിലൊക്കെ ഒരു DCT ഓട്ടോമാറ്റിക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നോർമലായിട്ടുള്ള യൂസ് തന്നെ ചെയ്യുക. ഓവറായിട്ട് പുഷ് ചെയ്ത് ട്രാൻസ്മിഷൻ ഓവർ ഹീറ്റ് ആക്കി കുളമാക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അവിടെ DCTക്ക് കൂടുതൽ റിലയബിലിറ്റി ഇഷ്യൂസ് വരാനുള്ള സാധ്യത കുറവാണ്. എനിവേ, ഞാൻ എന്തായാലും ഇനി ഈ വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും ടെർബോ എഞ്ചിനുകളുടെ അതുപോലെ തന്നെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ തമ്മിലുള്ള ഡിഫറൻസ് ആൻഡ് DCT കാറുകൾ ഉപയോഗിക്കുമ്പോഴുള്ള ഈ ഒരു 1 ലിറ്റർ എഞ്ചിൻ്റെ കൂടെ വരുന്ന ഓട്ടോമാറ്റിക് DCT ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലംസും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. ഇനി ഈ 1 ലിറ്റർ എഞ്ചിൻ്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ്റെ പ്രോബ്ലംസും ഗുണങ്ങളും എല്ലാം ഞാനൊന്ന് കൂട്ടിക്കുഴച്ച് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. കൃത്യമായിട്ടൊരു പോയിന്റിൽ നമ്മൾ കൃത്യമായിട്ട് ആ പോയിന്റ് തന്നെ ഡിസ്കസ് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടെങ്കിൽ നിങ്ങളത് കമൻസിൽ പറഞ്ഞോളൂ. ഞാൻ ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ കുറച്ചൊന്ന് മിക്സ്ഡപ്പ് ആയിട്ടാണ് എല്ലാം പറഞ്ഞതെന്ന്. അത് ചിലപ്പോൾ നിങ്ങൾക്കും ഒരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്തേക്കാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ആക്ച്വലി പലപ്പോഴും ഞാൻ പല ക്ലിപ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവില്ലായിരിക്കും. ബിക്കോസ് നമ്മളൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാറിനെ കുറിച്ചല്ല ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. 2 ട്രാൻസ്മിഷൻസും അതുപോലെ തന്നെ 2 എഞ്ചിൻ ഓപ്ഷൻസും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചർച്ച ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഏത് കാറിൻ്റെ ഇമേജ് വന്നാലും അല്ലെങ്കിൽ ഏത് കാറിൻ്റെ വീഡിയോ ക്ലിപ്പ് വന്നാലും നിങ്ങൾക്ക് അവിടെ കുഴപ്പമുണ്ടാകാൻ വഴിയില്ല. ബിക്കോസ് ഒരു പെർട്ടിക്കുലർ കാറിനെ കുറിച്ചല്ല ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിവേ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേഷനും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെച്ചേക്കുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.